कृष्ण चैतन्य देव श्री राधा कृष्ण पादां सगणललितां श्री विशाखान्वितां हे कृष्ण करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांता राधा कांत नमस्ते भक्त कांचन गौरांगी श्री राधे वृंदावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिं नित्यानन्दं महन्नौमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यनाम्ने गौरीशे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालय कृष्णाय कृष्णभक्ताय तद्भक्ताय नमः सर्वपाल की जय गुरु महाराज की जय निताय गौर प्रणाम हरि बोल हरे कृष्ण ഹരേ കൃഷ്ണ എല്ലാവർക്കും സ്ക്രീന് കാണാലോ അല്ലെ കേൾക്കാൻ പറ്റുന്നില്ലേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഓക്കെ സോറി നമ്മള് കഴിഞ്ഞ ക്ലാസ് ഇന്ന് 28-29 ശ്ലോകങ്ങളാണ് എടുക്കുന്നത് കഴിഞ്ഞ ക്ലാസ് ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ 26-27 ശ്ലോകങ്ങൾ നമ്മൾ എടുക്കുകയുണ്ടായി അപ്പൊ അത് കുറച്ച് നെറ്റ്വർക്ക് പ്രശ്നമായതുകൊണ്ട് വേഗത്തിൽ നിർത്തിണ്ടായി അല്ലെ നമ്മള് പ്രഭുപാദരുടെ ആ ഭാവാർത്ഥമൊന്നും നമ്മൾ വിശദീകരിച്ചില്ല നമുക്ക് അത് നോക്കാം അതിൽ 26-ാമത്തെ ശ്ലോകത്തിന്റെ അകത്ത് അതിന് മുന്നേ 25-ാമത്തെ ശ്ലോകത്തില് ഭീഷ്മദേവനോട് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നതാണ് അല്ലെ ധർമ്മനിഷ്ഠമായ വിവിധ കർമ്മങ്ങളുടെ അടിസ്ഥാന തത്വങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുകയുണ്ടായി ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ചോദിക്കുകയുണ്ടായി അപ്പൊ അതിന് ഉത്തരമായിട്ടാണ് 26-27 ശ്ലോകങ്ങളൊക്കെ വരുന്നത് അപ്പോ അതില് എല്ലാ വർണ്ണാശ്രമ വിഭജനങ്ങളെ കുറിച്ചും വ്യക്തിഗത യോഗ്യതകളുടെ അടിസ്ഥാനത്തിൽ വിസ്തരിച്ച് വിവരിച്ചു അനന്തരം വൈരാഗ്യത്താലുള്ള പ്രതിപ്രവർത്തനങ്ങളെ കുറിച്ചും അഭിനിവേശത്താലുള്ള അന്യോന്യ പ്രവർത്തനത്തെ കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി വർണ്ണാശ്രമ വ്യവസ്ഥയെ കുറിച്ചൊക്കെ ധർമ്മങ്ങളെ കുറിച്ചൊക്കെ വിശദീകരിക്കുകയുണ്ടായി അല്ലെ അതിന്റെ ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദര് വിശദീകരിക്കുന്നു ഭഗവാൻ ആസൂത്രിതമായ 4 വർണ്ണങ്ങളുടെയും 4 ആശ്രമങ്ങളുടെയും ഉദ്ദേശം ഭഗവത്ഗീത 4:13 പറയുന്നുണ്ട് അല്ലെ ചതുർവർണ്ണം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത് ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് അല്ലെ അത് ജന്മം കൊണ്ടല്ല എന്ന് അതിൽ പറയുന്നുണ്ടായിരുന്നു അല്ലെ പ്രഭുപാദർ പറയുന്ന ഒരു ജഡ്ജിയുടെ മകൻ ഒരിക്കലും സുപ്രീം കോടതി ജഡ്ജിയുടെ മകൻ ഒരിക്കലും അദ്ദേഹം ജഡ്ജി ആവില്ല അല്ലെ അദ്ദേഹം അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കണം അല്ലെ അതൊക്കെ ചെയ്തിട്ട് സുപ്രീം കോടതി ജഡ്ജി ആവാം അല്ലാതെ സുപ്രീം കോടതി ജഡ്ജി മകനായി എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും സുപ്രീം കോടതി ജഡ്ജി ആവില്ല മകൻ അല്ലെ പിതാവ് മാത്രമാണ് അപ്പോ അതുപോലെ തന്നെ ഇവിടെ ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും വൈശ്യനായാലും ശൂദ്രനായാലും ഒക്കെ അവരുടെ ആ എന്താണോ പറഞ്ഞിട്ടുള്ളത് ആ ധർമ്മം അനുഷ്ഠിക്കണം അല്ലെ എന്നാൽ മാത്രമേ ശരിയായ രീതിയിലുള്ള അല്ലാതെ ഒരു ബ്രാഹ്മണനാന്ന് വെച്ചാൽ ബ്രാഹ്മണന്റെ കർത്തവ്യങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിലോ വേദങ്ങൾ പഠിക്കുക മറ്റുള്ളവർക്ക് പഠിപ്പിക്കുക അല്ലെ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങൾ ഇതൊക്കെയാണ് ഒരു ബ്രാഹ്മണന്റെ ധർമ്മം അല്ലെ ഇതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ അദ്ദേഹം ഒരിക്കലും ബ്രാഹ്മണനല്ല അല്ലെ അപ്പൊ ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ ഇത് തിരിച്ചിട്ടുള്ളത് നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചു അല്ലെ ഈ വർണ്ണാശ്രമം ധർമ്മം സ്ഥാപിച്ചിട്ടുള്ളത് എല്ലാവർക്കും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചെത്തുവാനായിട്ടുള്ളതാണെന്ന് നമ്മൾ നേരത്തെ തന്നെ പഠിക്കുകയുണ്ടായി അതുമൂലം ആ വ്യക്തി ആത്മീയ വ്യക്തിത്വം മനസ്സിലാക്കിയും അത് അനുഭവസിദ്ധമാക്കി ഭൗതികബദ്ധ ജീവിതത്തിൽ നിന്നും സ്വതന്ത്രമാവുകയും ചെയ്യുന്നു എല്ലാ പുരാണങ്ങളിലും പ്രധാന വിഷയമായി ഇതിനെ വിവരിച്ചിരിക്കുന്നു ഇതേ ഉദ്ദേശത്തോടു കൂടി മഹാഭാരതം ശാന്തി പർവ്വത്തിൽ 60-ാം അധ്യായത്തിൽ ഭീഷ്മദേവൻ ഇത് കൂടുതൽ വിശദമായി വിചിന്തനം ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ച് പ്രഭുപാദരിയുടെ വളരെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോ ഇവിടെ പറയുന്നു
ആത്മസാക്ഷാത്കാരം. തിന്നുക, ഉറങ്ങുക, ഭയപ്പെടുക, മൈഥുനത്തിൽ ഏർപ്പെടുക എന്നീ പ്രക്രിയകളിൽ മാത്രം വ്യാപൃതരായ നിന്ദ്യമായ മൃഗജീവിതത്തെക്കാളും ശ്രേഷ്ഠമായതാകുന്നു. തിന്നുക, ഉറങ്ങുക, ഭയപ്പെടുക, മൈഥുനത്തിൽ ഏർപ്പെടുക എന്നീ പ്രക്രിയകൾ മാത്രം വ്യാപൃതരായ നിന്ദ്യമായ മൃഗജീവിതത്തെക്കാളും ശ്രേഷ്ഠമായതാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പാത എന്നുള്ളത് അല്ലെ. അതിനെ കുറിച്ചിട്ട് 5-ാമത്തെ സ്കന്ധത്തില് ഋഷഭദേവൻ പറയുന്നുണ്ട്. പുത്രന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശത്തിൽ 5:5 പറയുന്നു. ഋഷഭ ഉപാച നായം ദേഹോ ദേഹഭാജാം നൃലോകി കഷ്ടാന്യ കാമാനർഹതേ വിഡ്ഭുജാംബയേ തപോ ദിവ്യം പുത്രകായേന സത്വം ശുദ്ധേത്യസ്മാത് ബ്രഹ്മസൗഖ്യം തനന്ത്വം. ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാരോട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഈ ലോകത്തിൽ മനുഷ്യ ശരീരം നൽകപ്പെട്ടിട്ടുള്ള ജീവസത്തകൾ കേവലം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി മലം ഭക്ഷിക്കുന്ന നായ്ക്കളെയും പന്നികളെയും പോലെ രാപ്പകൽ ഒരുപോലെ കഠിനാധ്വാനം ചെയ്യരുത്. പകരം ഭക്തിയുത സേവനത്തിന്റെ ദിവ്യ പദവി നേടുന്നതിന് തപശ്ചര്യകളും സുഖഭോഗ നിഷേധവും സ്വീകരിക്കണം. അത്തരം കർമ്മങ്ങളാൽ ഒരുവന്റെ ഹൃദയം ശുദ്ധമാക്കപ്പെടും. ഭക്തിയുത സേവനത്തിന്റെ ദിവ്യ പദവി പ്രാപിച്ചു കഴിഞ്ഞാൽ ഒരുവന് ഭൗതിക സന്തോഷങ്ങൾക്ക് ഉപരിയായി അതീന്ദ്രിയവും ശാശ്വതവും പരമാനന്ദപൂർണമായ ജീവിതം നേടാൻ കഴിയും. ഋഷഭദേവൻ ഭഗവാന്റെ തന്നെ അവതാരമാണ്. ആ ഋഷഭദേവൻ പുത്രന്മാർക്ക് നൽകുന്ന ഉപദേശമാണ്. ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം പന്നികളെയും നായ്ക്കളെയും പോലെയൊന്നും വെറും ഇന്ദ്രിയ ആസ്വാദനത്തിന് മാത്രമായിട്ടുള്ള അല്ലെ പരമമായ സത്യത്തെക്കുറിച്ച് മനസ്സിലാക്കാനും ഭക്തിയുത സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനും വേണ്ടിയിട്ടാണെന്ന് പറയുന്നു. ഭീഷ്മദേവൻ എല്ലാ മനുഷ്യർക്കുമായിട്ട് 9 വിധ യോഗ്യതകൾ ഉപദേശിക്കുന്നു. ഒരു സംസ്കാര സമ്പന്നൻ എന്ന് വിശേഷിപ്പിക്കുന്ന ആൾക്ക് ഉണ്ടായിരിക്കേണ്ട യോഗ്യതകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒന്നാമതായിട്ട് ദേഷ്യപ്പെടരുതെന്നും, രണ്ടാമതായിട്ട് കളവ് പറയരുത്, തുല്യമായി ധനം വിതരണം ചെയ്യുക, മാപ്പ് നൽകുക, 5 നിയമാനുസൃതമായി സ്വീകരിച്ച പത്നിയിൽ മാത്രം ശിശുക്കളെ ജനിപ്പിക്കുക, 6 ആരോഗ്യകരമായ ശരീരവും പരിശുദ്ധമായ ഒരു മനസ്സ് വളർത്തിയെടുക്കുക, 7 ആരോടും ശത്രുതാഭാവത്തിൽ ഉപദ്രവകരമായി പെരുമാറാതിരിക്കുക, 8 ലളിത ജീവിതം നയിക്കുക അഥവാ വിനയാന്വിതരായിരിക്കുക, സേവകർക്കും കീഴ്ജീവനക്കാർക്കും അവലംബമായിരിക്കുക. ഇതൊക്കെയാണ് 9 നല്ല ഗുണങ്ങൾ ഉണ്ടായിരിക്കേണ്ടതിനെ കുറിച്ചിട്ട് പറയുന്നു. 9 വിധ യോഗ്യതകളെ കുറിച്ചിട്ട്. മുകളിൽ പ്രസ്താവിച്ച പ്രാഥമിക ഗുണങ്ങൾ ആർജിക്കാത്ത പക്ഷം ഒരാളെ സംസ്കാര സമ്പന്നൻ എന്ന് വിശേഷിപ്പിക്കരുത്. അതുകൂടാതെ തന്നെ ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും എല്ലാ വേദങ്ങളും പരാമർശിക്കുന്ന അവരുടേതായ ധർമ്മസംബന്ധമായ കർത്തവ്യങ്ങൾ അനുസരിച്ചുള്ള സവിശേഷ ഗുണങ്ങൾ ആർജിക്കണം. ഓരോരോ വിഭാഗത്തിന് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ധർമ്മതത്വം പറഞ്ഞിട്ടുണ്ട്. അത് ഓരോരോ വിഭാഗത്തിൽപ്പെട്ടവരും അത് പാലിക്കണം എന്നിവിടെ പറയുന്നു. അപ്പൊ അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് നമ്മൾ ഇന്നലെ പ്രഭുപാദരെ കൊടുത്തിട്ടുള്ള ഭാവാർത്ഥം വായിക്കേണ്ടായി അല്ലെ. ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ബ്രാഹ്മണരും ഒക്കെ ചെയ്യേണ്ടതായിട്ടുള്ള അവരുടെ ധർമ്മത്തെ കുറിച്ചിട്ട് പറയുകയുണ്ടായി. പിന്നീട് 27-ാമത്തെ ശ്ലോകത്തിലും ഓരോരോ ആൾക്കാരുടെ ധർമ്മത്തെ കുറിച്ച് തന്നെ പറയുന്നു. ദാനധർമാൻ രാജധർമാൻ മോക്ഷധർമാൻ വിഭാഗശഃ സ്ത്രീധർമാൻ ഭഗവത് ധർമാൻ സമാസവ്യാസയോഗതഃ. അനന്തരം ദാനധർമ്മങ്ങളെയും ഒരു രാജാവിന്റെ കർത്തവ്യങ്ങളെയും മോക്ഷ സാധനയ്ക്ക് ഉതകുന്ന പ്രവർത്തനങ്ങളെയും കുറിച്ച് ഭീഷ്മർ സ്ഫുടമായി വിശദീകരിച്ചു. പിന്നീട് അദ്ദേഹം സ്ത്രീജനങ്ങളുടെയും ഭക്തരുടെയും കർത്തവ്യങ്ങളെ കുറിച്ച് സംക്ഷേപമായും സാർവത്രികമായും വ്യക്തമാക്കി. അപ്പോ ഭീഷ്മപിതാമഹൻ ഓരോരോ ആൾക്കാരുടെയും ധർമ്മം, ഒരു രാജാവിന്റെ ധർമ്മം എന്താണ് അല്ലെ, മോക്ഷത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നവരുടെ ധർമ്മം എന്താണ്, ഭഗവാന്റെ ഭക്തന്മാരുടെ ധർമ്മം എന്താണ്, സ്ത്രീജനങ്ങളുടെ ധർമ്മം എന്താണ്, ഇതൊക്കെ വളരെ വിശദമായിട്ട് പറയുകയുണ്ടായി. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീലപ്രഭുപാദർ പറയുന്നു, ഏവരുടെയും ഊർജം ഭഗവാന്റെ ഊർജ സംഭരണിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെട്ടതും കടം കൊണ്ടതും ആണ്. ആയതിനാൽ അത്തരം ഊർജത്തിന്റെ പരിണത ഫലമായ പ്രവൃത്തികൾ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിലൂടെ ഭഗവാന് സമർപ്പിക്കണം. സമുദ്രത്തിൽ നിന്നും മേഘങ്ങൾ മുഖേന നദികൾ ജലം സ്വീകരിക്കുകയും വീണ്ടും ആ ജലം തിരിച്ച് സമുദ്രത്തിൽ നിപതിക്കുകയും ചെയ്യുന്നത് പോലെ പരമസ്രോതസ്സിൽ നിന്നും ഭഗവാനിൽ നിന്നും കടം കൊണ്ട നമ്മുടെ ഊർജം ഭഗവാന് തിരിച്ചു നൽകേണ്ടതാകുന്നു. നമ്മുടെ ശക്തിയുടെ പരിപൂർണത അപ്രകാരമാകുന്നു. ഭഗവത്ഗീതയിൽ 9:27 ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു. 9:27 പറയുന്നല്ലേ, യത്കരോഷി യദശ്നാസി യജ്ജുഘോഷി തദാശ്രയ തപസ്യസ്യ കൗന്ദേയ തത്കുരുഷമദർഭം. നാം ചെയ്യുന്നതും ഭക്ഷിക്കുന്നതും ഹോമിക്കുന്നതും ദാനം ചെയ്യുന്നതും തപസ് ചെയ്യുന്നതും എല്ലാം
ഭഗവാന് സമർപ്പണമായി ചെയ്യുക, എനിക്ക് സമർപ്പണമായി ചെയ്യുക എന്ന് ഭഗവാൻ പറയുന്നു അല്ലെ. കടം കൊണ്ട നമ്മുടെ ഊർജത്തെ വിനിയോഗിക്കേണ്ടത് അപ്രകാരമാകുന്നു. അത്തരത്തിൽ നമ്മുടെ ശക്തി വിനിയോഗിക്കപ്പെടുമ്പോൾ അത് ഭൗതിക ലഹരിയുടെ മാലിന്യങ്ങളിൽ നിന്നും പവിത്രമാകുന്നു. അപ്രകാരം നാം നമ്മുടെ യഥാർത്ഥ സ്വാഭാവിക ജീവിതമാകുന്ന ഭഗവത് സേവനത്തിന് യോഗ്യരായിത്തീരും. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒക്കെ ആരുടേതാണ്? ഭഗവാന്റേതാണ് അല്ലെ. അപ്പൊ അതൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ എന്ത് തന്നെ ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് ഭഗവാൻ പറയുന്നു. പിന്നെ അതിന്റെ ഭാവാർത്ഥം തന്നെ പ്രഭുപാദർ പറയുന്നു, ജനനം, മരണം, രോഗം, വാർദ്ധക്യം എന്നിവയിൽ നിന്നുള്ള പരമമോചനത്തിനായി പ്രജകളെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്ന വിഷയത്തിൽ പിതാവും ആത്മീയ ഗുരുവും രാജാവും നിരുത്തരവാദപരമായി വർത്തിക്കരുത്. ഇപ്പൊ ഒരു രാജാവാണെങ്കിൽ അവരുടെ കീഴിലുള്ള പ്രജകളെയൊക്കെ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്നും മോചിപ്പിക്കാൻ കഴിയണം എന്ന് പറയുന്നത് അല്ലെ. അംബരീഷ് മഹാരാജാവിന്റെ കാര്യമൊക്കെ നമ്മൾ നേരത്തെ പറയുന്നുണ്ട് അല്ലെ. അംബരീഷ് മഹാരാജാവ് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അദ്ദേഹം എല്ലാ പ്രജകൾക്കും വേണ്ടിയിട്ടായിരുന്നു ഏകാദശി വ്രതങ്ങളൊക്കെ എടുത്തത് അല്ലെ. നമ്മൾ ഇന്ന് ഏകാദശിയാണ് അല്ലെ. അപ്പൊ ഏകാദശി വ്രതങ്ങളൊക്കെ എടുക്കുന്നത് രാജ്യത്തിനും പ്രജകൾക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു, തന്റെ സ്വന്തമായിട്ടുള്ള നേട്ടത്തിന് മാത്രമായിരുന്നല്ല. അപ്പോ ഒരു രാജാവ്, അങ്ങനെയുള്ള രാജാവ് എല്ലാ പ്രജകളെയും അവരെ നേരായ പാതയിലേക്ക് നയിക്കണം. അവരൊക്കെ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയണം എന്ന് പറയുന്നത് അല്ലെ. അതുപോലെ തന്നെ പിതാവായാലും ആത്മീയ ഗുരുവായാലും ഒക്കെ അവർക്കൊക്കെ തന്റെ കീഴിലുള്ളവരെ, പിതാവാണെങ്കിൽ തന്റെ പുത്രന്മാരെ അല്ലെ, അല്ലെങ്കിൽ ഒരു ഗുരുവാണെങ്കിൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ, അവരൊക്കെ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയണം അല്ലെ. ഇത് അധ്യായത്തിൽ തന്നെ നേരത്തെ നമ്മൾ 5-ാമത്തെ സ്കന്ധത്തിലെ ശ്ലോകമാണ്. അതിൽ തന്നെ 5:18 പറയുന്നു, ഗുരുർന സസ്യ സ്വജനേന സസ്യ പിതാന സസ്യ ജനനീന സസ്യ ദൈവന്ന തസ്യ നപതീശ സസ്യ നമോചയത്തെ സമുപേത മൃത്യു. നമ്മൾ ഒരു ഗുരുവിനെ സമീപിക്കുന്നില്ല, ആ ഗുരുവിനെ നമ്മളെ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന ഗുരുവാണ് യഥാർത്ഥ ഗുരു എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന മാജിക് കാണിച്ചിട്ട് നമുക്ക് സ്വർണവും അതും ഇതും ഒക്കെ എടുത്തു തരുന്നു, അങ്ങനത്തെ ഗുരുവല്ല യഥാർത്ഥ ഗുരു അല്ലെ. നമ്മളെ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന ഗുരുവാണ് യഥാർത്ഥ ഗുരു. അതുപോലെ തന്നെ മാതാപിതാവ് എന്ന് പറയുന്നവരെ, അവരെ പുത്രന്മാരെ അല്ലെ പുത്രിമാരെ, അവരെ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നവരായിരിക്കണം. നമോചയതേ സമുപേതമൃത്യു, ജന്മമരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയുന്ന, ഇനി വീണ്ടും ഒരു അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് തള്ളപ്പെടാത്ത അവരെ ഭക്തിത സേവന പ്രവർത്തനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഈ ജന്മം തന്നെ അവരെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് അങ്ങനെയുള്ളവർക്കൊക്കെ ചുമതലയുണ്ട്. അങ്ങനെയുള്ള മാതാവും പിതാവും അങ്ങനെയുള്ളവരെ ആയിരിക്കണം എന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നു. അപ്പൊ അതുപോലെ തന്നെ ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയണം. അതുപോലെ തന്നെ ദേവതമാരി, നമ്മൾ മറ്റുള്ള ദേവീദേവന്മാരെയൊക്കെ സമീപിക്കും അല്ലെ, അവർക്കും നമ്മളെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയണം. അപ്പോൾ അതാണ് യഥാർത്ഥ ദേവതമാരെന്ന് പറയുന്നത്. അങ്ങനെ ഗുരുവായാലും പിതാവായാലും ഭർത്താവായാലും ബന്ധുക്കൾ എന്ന് പറയുന്നവർക്കും അവർക്കും ജന്മമരണ ചക്രത്തിൽ നിന്നും തന്നെ സമീപിക്കുന്നവരൊക്കെ, തന്റെ ഉറ്റ ബന്ധുക്കളെയൊക്കെ രക്ഷിക്കാനായിട്ട് സാധിക്കണം. അങ്ങനെയുള്ളവരാണ് യഥാർത്ഥ ബന്ധുക്കൾ. അതാണ് ഒരു കടമ എന്ന് ഇവിടെ പറയുന്നത്. അപ്പൊ ഒരു രാജാവിൻ്റെതായാലും അദ്ദേഹത്തിന്റെ കീഴിലുള്ള പ്രജകളെയൊക്കെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയണം. പിന്നീട് അതേ ശ്ലോകത്തിന്റെ അവസാനം ഭാവാർത്ഥത്തിലെ അവസാന ഭാഗങ്ങളിലെയും ഭക്തിയുടെ സേവനത്തെ കുറിച്ചിട്ട് പറയുന്നു. ഇവിടെ ഭക്തന്മാരുടെ ധർമ്മത്തെ കുറിച്ചും പറയുന്നുണ്ട് അല്ലെ. രാജധർമ്മം, മോശധർമ്മം, സ്ത്രീധർമ്മം, ഭഗവത് ധർമ്മം. സ്ത്രീധർമ്മം പറയുന്ന സ്ത്രീകള് ശരിയായ രീതിയിൽ ഒരു ഗൃഹസ്ഥാശ്രമമാണെങ്കിൽ ആ ധർമ്മങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നു അല്ലെ. അപ്പൊ ഇവിടെ ഭീഷ്മദേവനാൽ ഉപദേശിക്കപ്പെട്ട അവസാന വിഷയം ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന പ്രക്രിയയാവുന്നു. നാം എല്ലാവരും ഭഗവാന്റെ ശാശ്വത സേവകരാണ്. എപ്പോൾ നമ്മുടെ സ്വഭാവത്തിന്റെ ഈ ആവശ്യ ഘടകത്തെ നാം വിസ്മരിക്കുന്നുവോ അപ്പോൾ ജീവിതത്തിന്റെ ഭൗതിക അവസ്ഥയുടെ മാലിന്യങ്ങളിൽ തള്ളപ്പെടുന്നു. ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന ഈ ലളിത പ്രക്രിയയെ വിശേഷിച്ചും ഗൃഹസ്ഥാശ്രമികൾക്കായുള്ളത്. ഭഗവത് വിഗ്രഹം ഭവനത്തിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കുക എന്നതാണ്. വിഗ്രഹത്തിൽ ഏകാഗ്രമാകുന്ന പ്രകാരം നിത്യേനയുള്ള ജോലികളിൽ ഉയർച്ചയുണ്ടാകുന്നു. ഭവനത്തിലെ വിഗ്രഹാരാധന, ഭക്തസേവനം, ശ്രീമദ് ഭാഗവത ശ്രവണം, പുണ്യസ്ഥല വാസം, ഭഗവത് ദിവ്യനാമ ജപം എന്നിവയൊക്കെ ഭഗവത് പ്രീതി പ്രാപ്തമാക്കാനുള്ള ചെലവ് കുറഞ്ഞ മോശമാർഗങ്ങളാകുന്നു. ഭഗവത് പ്രീതി പ്രാപ്തമാക്കാനുള്ള ചെലവ് കുറഞ്ഞ മാർഗങ്ങളാകുന്നു.
അപ്രകാരം പിതാമഹൻ തന്റെ പൗത്രർക്ക് ശ്രദ്ധാവിഷയങ്ങളെ സംബന്ധിച്ച് സവിസ്തരം വിശദീകരിച്ചു കൊടുത്തു. ഇവിടെ എന്താണ് പറയുന്നത്? 5 തരത്തിലുള്ള ഭക്തിത സേവന പ്രവർത്തനങ്ങളെ പറയുന്നു അല്ലെ. ഒന്ന് വിഗ്രഹാരാധന, പിന്നെ ഭക്തന്മാർക്ക് സേവനം, പിന്നെ ശ്രീമദ് ഭാഗവത ശ്രവണം, പിന്നെ മധുരാവാസം പുണ്യസ്ഥല വാസം, പിന്നീട് ഭഗവത് ദിവ്യനാമജപം എന്നിവയൊക്കെ ഭഗവത് പ്രീതി പ്രാപ്തമാക്കാനുള്ള ചെലവ് കുറഞ്ഞ മാർഗങ്ങളാണ്. ഇതിന് വലിയ ചെലവൊന്നും ഇല്ല അല്ലെ. മറ്റുള്ള യത്നങ്ങളും യാഗങ്ങളും മറ്റുള്ള പൂജകളൊക്കെ ചെയ്യാനായിട്ട് 1000 10,000 ഒക്കെ കൊടുത്തിട്ട് നമ്മൾ സമീപിക്കണം ഓരോരാളെ അല്ലെ. അപ്പൊ ഇതിന് അത്രയൊന്നും പണിയില്ല അല്ലെ. ഈ ഭക്തിത സേവന പ്രവർത്തനം എന്ന് പറയുന്നത്, അത് ഭക്തി യോഗം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെ പറഞ്ഞു സുസുഖം കർത്തുമാഭ്യേ അല്ലെ. നമുക്ക് സുഖത്തോടെയും സന്തോഷത്തോടെയും ചെയ്യാൻ പറ്റുന്ന അതിനെ കുറിച്ചിട്ട് ഈ 5 കാര്യങ്ങളെ കുറിച്ചിട്ട് ഭക്തിത സേവനത്തെ കുറിച്ചിട്ട് ചൈതന്യ ചരിതാമൃതത്തിലും പറയുന്നുണ്ട്. സാധുസംഘ നാമകീർത്തൻ ഭഗവത ശ്രവണ മധുരാവാസ്ര ശ്രീമൂർത്തിര ശ്രദ്ധയാ സേവന. ഭക്തന്മാരുമായുള്ള സംഘം, തിരുനാമ കീർത്തനം, ശ്രീമദ് ഭാഗവത ശ്രവണം, മധുരാവാസം, ശ്രീമൂർത്തിയെ ശ്രദ്ധാപൂർവം ആരാധിക്കൽ തുടങ്ങിയവ ചെയ്യേണ്ടതാണ്. സകല സാധന ശ്രേഷ്ഠയെ പഞ്ചാംഗ കൃഷ്ണപ്രേമ ജന്മയെ പഞ്ചര അല്പസംഘ. ഭക്തിത സേവനത്തിന്റെ ഈ 5 അംഗങ്ങൾ എല്ലാറ്റിലും വെച്ച് ശ്രേഷ്ഠമത്രേ. ഈ 5ന്റെ ചെറിയ നിർവഹണം പോലും കൃഷ്ണപ്രേമം ഉണർത്തുന്നു. ഇതില് 64ഓളം ഭക്തിത സേവന പ്രവർത്തനങ്ങളെ കുറിച്ചിട്ട് ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അതില് 5 ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് പറയുന്നു. അതിൽ തന്നെ ഇവിടെ 132ാമത്തെ ശ്ലോകത്തിലും പറയുന്നുണ്ട്. മധ്യലീലയിലും 22ാമത്തെ ചാപ്റ്ററിലും 132ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, നാമസങ്കീർത്തനം ശ്രീമൻ മധുരാമണ്ഡലെ സ്ഥിതി. ഒരുവൻ ശ്രീകൃഷ്ണന്റെ തിരുനാമ സങ്കീർത്തനം ചെയ്യുകയും വൃന്ദാവനത്തിൽ വസിക്കുകയും വേണം. ഇതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദരെയും ശ്രീല നരോത്തമദാസ് ഠാക്കൂറിന്റെ ഒരു കീർത്തനത്തെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, ശ്രീ ഗൗരമണ്ഡല ഭൂമി യഭജാന ചിന്താമണി താരഹയ വ്രജഭൂമി വാസ. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ലീലകൾ നിർവഹിച്ച നവദ്വീപ് മണ്ഡലത്തിന്റെ അതീന്ദ്രിയ പ്രകൃതം അറിയുന്ന ഒരാൾ എല്ലായ്പ്പോഴും വൃന്ദാവനത്തിൽ വസിക്കുന്നു. അതുപോലെ ജഗന്നാഥപുരിയിൽ വസിക്കുന്നതും വൃന്ദാവനത്തിൽ വസിക്കുന്നത് പോലെ തന്നെ ശ്രേഷ്ഠമാണ്. നവദ്വീപ് ധാമവും ജഗന്നാഥപുരി ധാമവും വൃന്ദാവന ധാമവും അഭിന്നമാണെന്നാണ് ഇതിന്റെ നിർണയം. അപ്പോ ചിലപ്പോ പറയാം നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, എന്നാൽ എങ്ങനെയാണ് നമുക്ക് ഭഗവാന്റെ പുണ്യ ധാമിൽ വസിക്കാൻ കഴിയുക അല്ലെ. പ്രഭുപാദര് അതിനു വേണ്ടിയിട്ടാണ് എല്ലായിടത്തും ഭഗവാന്റെ വിഗ്രഹങ്ങളൊക്കെ പ്രതിഷ്ഠിക്കുകയും ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും അവിടെയൊക്കെ എവിടെയാണോ ഭഗവാനുള്ളത് അവിടം വൃന്ദാവനമാണ് അല്ലെ. അതാണ് ചൈതന്യ മഹാപ്രഭു എവിടെയൊക്കെ പോകുന്നുണ്ടോ അവിടെയൊക്കെ ജഗന്നാഥപുരിയിലൊക്കെ പോയപ്പോ അവിടെ സമുദ്രം കണ്ടപ്പോൾ അത് യമുനയാണെന്ന് പറഞ്ഞിട്ട് എടുത്ത് ചാടുകയുണ്ടായി. വേറെയുള്ള വനങ്ങളിലൊക്കെ പോയപ്പോൾ അത് വൃന്ദാവനമാണെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോവുകയുണ്ടായി. വലിയ ശിലകളൊക്കെ കാണുമ്പോൾ അത് ഗോവർദ്ധനമാണെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോവുകയുണ്ടായി. അപ്പൊ ഭഗവാൻ എവിടെയുണ്ടോ അവിടം വൃന്ദാവനമാണ് അല്ലെ. അപ്പൊ എല്ലാവർക്കും വൃന്ദാവനത്തിൽ പോയിട്ട് വസിക്കാനായിട്ട് സാധിച്ചെന്ന് വരില്ല അല്ലെ. പ്രത്യേകിച്ചും എന്താണ് പറയാ, നമ്മള് മറ്റുള്ള ഭൗതികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അങ്ങനെയുള്ള അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മൾ അവിടെ പോയി നിൽക്കരുത് എന്ന് പറയും. നമ്മൾ അവിടെ പോയിട്ടും ഒരു കർമ്മിയെ പോലെ ജോലി ചെയ്യുക, അതിനൊന്നല്ല. നമ്മള് നേരത്തെ പറഞ്ഞ പോലെ 4 ആശ്രമങ്ങളുണ്ട്: ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. അപ്പൊ വാനപ്രസ്ഥ ആ സ്റ്റേജിലൊക്കെ ആകുമ്പോൾ നമുക്ക് പോവാം, തീർത്ഥാടനത്തിനൊക്കെ പോവാം. അല്ലാത്ത അവസ്ഥയിൽ നമ്മൾ അവിടെ പോയിട്ട് ഒരു കർമ്മിയായിട്ടൊക്കെ ജോലി ചെയ്യുന്നത് അത് വലിയ തെറ്റാണ്. ഇതിന്റെ ഭാവാർത്ഥന പ്രഭുപാദർ പറയുന്നു, എന്നാൽ ഇന്ദ്രിയ സുഖാസ്വാദനത്തിന് വേണ്ടിയോ ജീവസന്ധാരണത്തിന് വേണ്ടിയോ മധുരാമണ്ഡല ഭൂമിയിലേക്ക് പോകുന്ന പക്ഷം അത് അപരാധവും ദണ്ഡനീയവുമാണ്. അങ്ങനെ ചെയ്യുന്ന ഒരുവൻ അടുത്ത ജന്മത്തിൽ വൃന്ദാവനധാമത്തിൽ ഒരു പന്നിയോ കുരങ്ങനോ ആയിത്തീരും. അത്തരം ഒരു ശരീരം എടുത്തതിന് ശേഷം അടുത്ത ജന്മത്തിൽ അപരാധമോചിതനാകും. ഇന്ദ്രിയ സുഖം ആസ്വദിക്കണമെന്ന ലക്ഷ്യത്തോടെ വൃന്ദാവനത്തിൽ വസിക്കുന്ന ഭക്തൻ എന്ന് വിളിക്കപ്പെടുന്നവൻ താഴ്ന്ന ജീവിവർഗങ്ങളിലേക്ക് പതിക്കുമെന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ സൂചിപ്പിക്കും. ഭഗവാൻ എവിടെയുണ്ടോ അവിടെയാണ് വൃന്ദാവനം അല്ലെ. വൃന്ദാവൻ ധാമില് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ അത് ഭക്തിത സേവന പ്രവർത്തനങ്ങൾക്ക് മാത്രമായിട്ടായിരിക്കണം അല്ലെ. നമ്മളല്ലാതെ ഒരു കർമ്മിയായിട്ട് ജോലി ചെയ്യാനോ മറ്റുള്ള ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടിയോ ഒന്നും അവിടേക്ക് പോകരുത് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ പന്നിയും കുരങ്ങനൊക്കെ ആയിട്ട് മാറും അല്ലെ. നമുക്ക് ഇന്ന് പോയി കഴിഞ്ഞാൽ കൂടുതലും
പന്നിയെയും കുരങ്ങന്മാരെയൊക്കെ കാണാം. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുകയാണെങ്കിൽ ആ ഭഗവാന്റെ ദിവ്യ ധാമിലെത്തിയിട്ടും അങ്ങനെയുള്ള അപരാധങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ജന്മങ്ങൾ കിട്ടും എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഭഗവാൻ എവിടെയാണോ, നമ്മുടെ വീട്ടിലെ ശ്രീമൂർത്തി ഉണ്ടെങ്കിൽ അതും വൃന്ദാവൻ തന്നെ. ഭഗവാൻ എവിടെയുണ്ടോ അവിടെ വൃന്ദാവനമാണ് അല്ലെ. ചൈതന്യ മഹാപ്രഭുവിനെ വഴിതെറ്റിച്ചിട്ട് നിത്യാനന്ദ പ്രഭു ആ ശാന്തിപുരത്തിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി, അദ്വൈതാചാര്യരുടെ അടുത്തേക്ക് അല്ലെ. അപ്പോഴും പറയുകയുണ്ടായി ഭഗവാൻ എവിടെയുണ്ടോ അവിടമാണ് വൃന്ദാവനം എന്ന് പറയുകയുണ്ടായി. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോ 5 കാര്യങ്ങൾ, ഭക്തിയുള്ള 5 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന് സാധുസംഘം അല്ലെ, ഭക്തന്മാരുമായിട്ടുള്ള അസോസിയേഷൻ. രണ്ടാമതായിട്ട് ശ്രീമദ് ഭാഗവത ശ്രവണം. മൂന്നാമതായിട്ട് പുണ്യസ്ഥല വാസം. പിന്നീട് ഭഗവത് ദിവ്യ നാമജപം. പിന്നെ ശ്രീ വിഗ്രഹ ആരാധന. അപ്പോൾ ഈ 5 കാര്യങ്ങളിൽ ചെയ്താൽ ഏറ്റവും ചെലവ് കുറഞ്ഞിട്ടുള്ള മാർഗമാണെന്ന് ഇവിടെ പ്രഭുപാദർ വിശദീകരിക്കുന്നു. നമുക്ക് ഇന്നത്തെ ശ്ലോകത്തിലേക്ക് കിടക്കാം. ഇന്നത്തെ 28, 29 ശ്ലോകങ്ങൾ നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമാർത്ഥകാമ മോക്ഷാംശ സഹോപായാന്യതാ മുനി നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവേദ്. ധർമാർത്ഥകാമ മോക്ഷാംശ സഹോപായാന്യതാ മുനി നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിത്. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം ഈ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമാർത്ഥ കാമ മോക്ഷാംശ സഹോപായാന്യതോ മുനി യഥാ മുനി ജ്ഞാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവേദ്. ധർമാർത്ഥ കാമ മോക്ഷാംശ സഹോപായന്യതാ മുനി ജ്ഞാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവേദ്. ധർമാർത്ഥ കാമ മോക്ഷാംശ സഹോപായന്യതാ മുനി ജ്ഞാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവേദ്. ചൊല്ലിക്കോളൂ, ഓരോരാളായിട്ട് ചൊല്ലിക്കോളൂ. രമണി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമാർത്ഥകാമ മോക്ഷാംശ സഹോപായന്യതാ മുനി നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമാർത്ഥ കാമ മോക്ഷാംശ സഹോപായന്യതാ മുനി നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവേദ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമാർത്ഥ കാമ മോക്ഷാംശ സഹോപായന്യഥാ മുനി നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിത്. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. അനിതാവുണ്ണി കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമാർത്ഥ കാമമോക്ഷാംശ സഹോപായന്യഥാ മുനി നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സതിദേവി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമാർത്ഥ കാമ മോക്ഷാംശ സഹോപായന്യതാ മുനി നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി.
ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ ധർമാർത്ഥ കാമ മോക്ഷാം ച സഹോപായന്യതാ മുനെ നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവേദ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ധർമാർത്ഥ കാമ മോക്ഷാം ച സഹോപായൻ യഥാ മുനെ നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിദ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. സീതാരാമനുണ്ട് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ധർമാർത്ഥ കാമ മോക്ഷാം ച സഹോപയൻ യഥാ മുനെ നാനാഖ്യാനദിഹേഷു വർണ്ണയാമാസ തത്വവിദ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ധർമാർത്ഥ കാമ മോക്ഷാം ച സഹോപായൻ യഥാ മുനെ നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിദ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ധർമാർത്ഥ കാമ മോക്ഷാം ച സഹോപായൻ യഥാ മുനെ നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിദ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ധർമാർത്ഥ കാമ മോക്ഷാം ച സഹോപായൻ യഥാ മുനെ നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിദ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ ധർമാർത്ഥ കാമ മോക്ഷാംശ്ച സഹോപായൻ യഥാ മുനെ നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിദ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ബിന്ദു ഭവനമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ധർമാർത്ഥ കാമ മോക്ഷാം ച സഹോപായൻ യഥാ മുനെ നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിദ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ധർമാർത്ഥ കാമ മോക്ഷാം ച സഹോപായൻ യഥാ മുനെ നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവേദ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. നമുക്ക് അടുത്തൊരു ശ്ലോകം കൂടി ഉണ്ട്, അത് മറ്റുള്ളവർക്ക് ചൊല്ലാം, അവർക്കായി താഴ്ത്തണ്ട. ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ധർമ്മ ഉദ്യോഗ സംബന്ധമായ കർത്തവ്യങ്ങൾ, അർത്ഥ സാമ്പത്തിക പുരോഗതി, കാമ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം, മോക്ഷാൽ പരമമുക്തി, ച സഹ സമേതമായി ഉപായാൻ അർത്ഥമാക്കുന്നു. യഥാ അതേപോലെ, മുനേഹേ മുനി, നാനാവിധങ്ങളായ ആഖ്യാന ഐതിഹാസിക ആഖ്യാനങ്ങളുടെ ഉച്ചാരണത്താൽ ഇതിഹാസേഷു ഇതിഹാസങ്ങളിൽ വർണ്ണയാമാസ വിവരിച്ചു. തത്വവിദ് സത്യം അറിയുന്നവൻ. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീയുടെ പ്രഭുപാദ് ജയ്. പരമാർത്ഥത്തെ സംബന്ധിച്ച് നല്ലവണ്ണം പരിചിതനായിരുന്നതിനാൽ അദ്ദേഹം ഇതിഹാസങ്ങളിൽ നിന്നും ദൃഷ്ടാന്തങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് വ്യത്യസ്ത വർണ്ണാശ്രമ ധർമ്മങ്ങളുടെ ഉദ്യോഗ സംബന്ധമായ കർത്തവ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിച്ചു. ഇവയൊക്കെ അദ്ദേഹത്തിന് സ്വന്തം ജീവിതത്തിൽ നിന്നും ശരിക്കും ബോധ്യപ്പെട്ട സത്യങ്ങളായിരുന്നു. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദ് ജയ്. പുരാണങ്ങൾ, മഹാഭാരതം, രാമായണം എന്നീ വേദസാഹിത്യങ്ങളിൽ പരാമർശിക്കുന്ന സംഭവങ്ങൾ കാലക്രമം അനുസരിച്ചുള്ള വിന്യാസത്തിലല്ലെങ്കിൽ തന്നെയും പണ്ടെങ്ങോ നടന്ന യഥാർത്ഥമായ ഐതിഹാസിക ആഖ്യാനങ്ങളാകുന്നു. സാമാന്യ ജനങ്ങൾക്ക് പ്രബോധനം നൽകുന്നത് ആകയാൽ കാലക്രമം അനുസരിച്ചുള്ള പരാമർശങ്ങൾ ഇല്ലാതെ തന്നെ അവയെ അനുരൂപങ്ങളാക്കിയിരിക്കുന്നു. അതിനു പുറമെ വിവിധ ഗ്രഹങ്ങളിൽ മാത്രമല്ല വ്യത്യസ്ത പ്രപഞ്ചങ്ങളിൽ സംഭവിച്ചവയാകുന്നു. അപ്രകാരം ആഖ്യാനങ്ങളുടെ വിവരണങ്ങൾ പലപ്പോഴും ത്രിമാനങ്ങളിൽ നിർണയിക്കുന്നു. നമ്മുടെ പരിമിതമായ ഗ്രഹണത്തിനു ഉപരിയായി അവ ക്രമാനുഗതമല്ലെങ്കിൽ തന്നെയും അത്തരം സംഭവങ്ങളുടെ പ്രബോധന ശിക്ഷണങ്ങളിൽ മാത്രമേ നാം താല്പര്യപ്പെടേണ്ടതുള്ളൂ. മഹാരാജാവ് യുധിഷ്ഠിരൻ അദ്ദേഹത്തിന്റെ
വ്യത്യസ്ത ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആരായുന്നതിനനുസരിച്ച് ഭീഷ്മദേവൻ അത്തരം ആഖ്യാനങ്ങളെ വിശദീകരിച്ചു നൽകി. ശ്രീല പ്രഭുപാദിക്ക് ജയ. 29ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം പ്രവദസ്തസ്യ സകാല പ്രത്യുപസ്ഥിതാ യോ യോഗിനശ്ചന്ദം മൃത്യോർ വാഞ്ചിതസ്തുത്തരായണഃ. ധർമ്മം പ്രവദസ്തസ്യ സകാല പ്രത്യുപസ്ഥിതഃ യോ യോഗിനശ്ചന്ദ മൃത്യോർവാഞ്ചിതസത്തു ഉത്തരായണ. ധർമ്മം പ്രവദസ്തസ്യ സകാല പ്രത്യുപസ്ഥിതഃ യോ യോഗിനശ്ചന്ദ മൃത്യോർവാഞ്ചിതസത്തു ഉത്തരായണ. ധർമ്മം പ്രവദസ്തസ്യ സകാല പ്രത്യുപസ്ഥിതഃ യോ യോഗിനശ്ചന്ദ മൃത്യോർവാഞ്ചിതസ്തുത്തരായണ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കൊള്ളു. ശാരദ മാതാജി, ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം പ്രവദിതസ്തസ്യ സകാല പ്രതിപസ്ഥിതഃ യോ യോഗേന ഛന്ദ മൃത്യോർ വാഞ്ചിതസ്തുത്തരായണഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജാവിജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം പ്രദവസ്തസ്യ സകാലഃ ധർമ്മം പ്രദവസ്തസ്യ സകാല പ്രത്യുപസ്ഥിത യോ യോഗിനശ്ചന്ദ മൃത്യോർ വാഞ്ചിതസ്തുത്തരായണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി. മാലതി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം പ്രവദസ്തസ്യ സകാല പ്രത്യുപസ്ഥിതാ യോ യോഗിനശ്ചന്ദ മൃത്യോർവാ വാഞ്ചിതസ്തുത്തരായണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിശാലാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം പ്രവദതസ്തസ്യ സകാല പ്രത്യുപസ്ഥിതഃ യോ യോഗീനശ്ചന്ദ മൃത്യോർ വാഞ്ചിതസ്തുത്തരായണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രതിഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം പ്രവദതസ്തസ്യ സകാല പ്രത്യുപസ്ഥിതഃ യോ യോഗിനശ്ചന്ദ മൃത്യോർ വാഞ്ചിതസ്തുത്തരായണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിതാകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം പ്രവദതസ്തസ്യ സകാല പ്രത്യുപസ്ഥിതഃ യോ യോഗിനശ്ചന്ദ മൃത്യോർവാഞ്ചിതസ്തുത്തരായണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സലായ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കുന്നുണ്ടോ പ്രഭുജി? ചൊല്ലിക്കൊള്ളു ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം പ്രവദതസ്തസ്യ സകാല മൃത്യുപസ്ഥിതാ യോ യോഗിനശ്ചന്ദ മൃത്യോർ വാഞ്ചിതസ്തുത്തരായണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം പ്രവദതസ്തസ്യ സകാലഃ പ്രത്യുപസ്ഥിതഃ യോ യോഗിനശ്ചന്ദ മൃത്യോർ വാഞ്ചിതസ്ത ഉത്തരായണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സുനിതാചാര്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം പ്രവദതസ്തസ്യ സകാല പ്രത്യുപസ്ഥിതഃ യോ യോഗിനശ്ചന്ദ മൃത്യോർ വാഞ്ചിതസ്തുത്തരായണഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗിരിജാസുകുമാര മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം പ്രവദസ്തസ്യ സകാല പ്രത്യുപസ്ഥിതഃ യോ യോഗിനശ്ചന്ദ മൃത്യോർ വാഞ്ചിതസ്തുത്തരായണഃ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ മാതാജി. രമാബായി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മം പ്രവദസ്തസ്യ സകാല പ്രത്യുപസ്ഥിത യോ യോഗിനശ്ചന്ദ മൃത്യോർ വാഞ്ചിതസ്തു ഉത്തരായണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ബീന മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോട്ടെ. ഹരേ കൃഷ്ണ. ധർമ്മം പ്രവദതസ്തസ്യ സകാല പ്രത്യുപസ്ഥിതഃ യോ യോഗിനശ്ചന്ദ മൃത്യോർവാഞ്ചിതസ്തത്തുത്തരായണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഈ ശ്ലോകത്തിന്റെ പ്രധാന പദാർത്ഥം വിവർത്തനം ആവർത്തനം നമുക്ക് നോക്കാം. ധർമ്മം കർമ്മസംബന്ധമായ കർത്തവ്യങ്ങൾ അഥവാ ധർമ്മം പ്രവദതഃ വിശദീകരിക്കുന്ന വേളയിൽ തസ്യ അദ്ദേഹത്തിന്റെ സഹ കാലഹ കാലം അഥവാ സമയം പ്രത്യുപസ്ഥിത അതേപോലെ പ്രത്യക്ഷമായി അതാകുന്നു യോഗിനഃ യോഗികൾക്കായി ചന്ദമൃത്യു സ്വയം തീരുമാനിച്ച സമയത്ത് മൃത്യു കൈവരിക്കുന്നവൻ വാഞ്ചിത ആഗ്രഹിക്കുകയാൽ തു അതേസമയം ഉത്തരായന സൂര്യൻ ഉത്തരായനത്തിൽ ഗമിക്കുന്ന വേളയിൽ. വിവർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭീഷ്മദേവൻ കർമ്മസംബന്ധമായ കർത്തവ്യങ്ങൾ വിശദീകരിച്ചു കൊണ്ടിരുന്ന വേളയിൽ സൂര്യന്റെ ഗതി വടക്കേ ചക്രവാളത്തിൽ എത്തിച്ചേർന്നു. സ്വന്തം ഇച്ഛാനുസരണം ജീവൻ ത്യജിക്കുന്ന യോഗികൾ കാക്ഷിക്കുന്ന സമയമാണിത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഉത്തമ യോഗികൾക്ക് സ്വയേച്ഛയാൽ അനുയോജ്യമായ സമയത്ത് അവരുടെ ഭൗതിക ശരീരം ഉപേക്ഷിക്കാനും ഉചിതമായ ഗ്രഹങ്ങളിൽ പ്രവേശിക്കാനും സാധിക്കുന്നു. പരമപുരുഷന്റെ ഹിതമനുസരിച്ച് തങ്ങളെ സ്വയം സൂക്ഷ്മമായി തിരിച്ചറിഞ്ഞ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവർ പൊതുവെ അഗ്നിദേവന്റെ ദീപ്തിപ്രവാഹ വേളയിലും സൂര്യൻ ഉത്തരായനത്തിൽ അഥവാ വടക്കേ ചക്രവാളത്തിൽ ആയിരിക്കുമ്പോഴും ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നു. അപ്രകാരം അവർ ആത്മീയ ആകാശം പ്രാപ്തമാക്കുന്നു. വേദങ്ങളിൽ ഈ സമയങ്ങൾ ശരീരം ത്യജിക്കാൻ ഉത്തമമെന്ന് പരാമർശിച്ചിരിക്കുന്നു. യോഗതന്ത്രത്തിൽ പരിപൂർണരായ പ്രവീണരായ പൂർണ്ണാഭിജ്ഞരായ യോഗികൾ ഈ ആനുകൂല്യത്തെ പ്രയോജനപ്പെടുത്തുന്നു. ആഗ്രഹിക്കുന്ന പക്ഷം ഈ ഭൗതിക ശരീരം ത്യജിക്കാൻ കഴിവുള്ള ഒരു അവസ്ഥ പ്രാപ്തമാക്കുകയാണ് യോഗ പരിപൂർണതയുടെ അർത്ഥം. യാതൊരു ഭൗതിക യന്ത്രത്തിന്റെയും സഹായമില്ലാത്ത ഏത് ഗ്രഹത്തിലും ഒട്ടും താമസം കൂടാതെ എത്തിച്ചേരാനുള്ള കഴിവ് യോഗികൾക്കുണ്ട്. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ അത്യുന്നത ഗ്രഹങ്ങളിൽ സമൂഹങ്ങളിൽ എത്തിച്ചേരാൻ യോഗികൾക്ക് സാധ്യമാവുന്നു. എന്നാൽ ഈ ഭൗതികവാദിക്ക് അസാധ്യമാണ്. മണിക്കൂറിൽ ദശലക്ഷക്കണക്കിന് മൈൽ വേഗതയിൽ സഞ്ചരിച്ചാൽ പോലും ഉന്നത ഗ്രഹങ്ങളിൽ എത്തിച്ചേരാനുള്ള മനുഷ്യ പ്രയത്നങ്ങൾക്ക് ലക്ഷക്കണക്കിന് വർഷങ്ങൾ വേണ്ടിവരും. ഇത് വ്യത്യസ്തമായ ഒരു ശാസ്ത്രമാകുന്നുവെന്ന് മാത്രമല്ല, ഭീഷ്മദേവന് ഇതിനെ എപ്രകാരം പ്രയോജനപ്പെടുത്തണമെന്ന് ശരിക്കും അറിവുണ്ടായിരുന്നു. തന്റെ ഭൗതിക ശരീരം ത്യജിക്കാൻ അനുയോജ്യമായ നിമിഷത്തെയാണ് അദ്ദേഹം കാത്തിരുന്നത്. അദ്ദേഹത്തിന്റെ ധീരോത്തരരും കുലീനരുമായ പാണ്ഡവർക്ക് ഉപദേശം നൽകിക്കൊണ്ടിരുന്നപ്പോൾ ആ സുവർണാവസരം സമാഗതമായി. ആകയാൽ ഉദാത്തനായ ശ്രീകൃഷ്ണ ഭഗവാന്റെയും ധർമാത്മാക്കളായ പാണ്ഡവരുടെയും ഭഗവാൻ വ്യാസദേവന്റെ നേതൃത്വത്തിലുള്ള ശ്രേഷ്ഠ സന്യാസിമാരുടെയും മറ്റു ഉത്കൃഷ്ട ആത്മാക്കളുടെയും സമക്ഷം ഭീഷ്മദേവൻ തന്റെ ഭൗതിക ശരീരം ത്യജിക്കാൻ തയ്യാറായി. ശിലപ്രഭുപാദിക്ക്. അപ്പൊ ഇങ്ങനെയുള്ള ഉപദേശങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഭീഷ്മ പിതാമഹൻ കാത്തിരുന്ന ആ സമയം എത്തുകയുണ്ട് അല്ലെ. സൂര്യൻ ഉത്തരായനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അല്ലെ. നമ്മുടെ മകരസംക്രാന്തി എന്നൊക്കെ പറയും അല്ലെ. ജനുവരി പകുതിയൊക്കെ ആകുമ്പോഴാണ് ആ സമയം അല്ലെ. നമ്മൾ പറയും ദക്ഷിണായനത്തിൽ നിന്നും സൂര്യൻ ഉത്തരായനത്തിലേക്ക് എത്തിയെന്ന്. അപ്പൊ ആ സമയങ്ങളിലാണ് പിന്നീടാണ് ക്ഷേത്രങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട ചടങ്ങുകളൊക്കെ നടത്തുന്നത് അല്ലെ. പിന്നീട് നല്ല സമയമാണെന്ന് പറയാം. അതിനുശേഷം അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഹരേ കൃഷ്ണ. വൃന്ദരായ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇപ്പോ ഭീഷ്മ പിതാമഹന്റെ പ്രാർത്ഥനകൾ നമ്മൾ 32ാമത്തെ ശ്ലോകം മുതൽ പഠിക്കും. അപ്പൊ നാളെ 30, 31 എടുത്തിട്ട് 32ാമത്തെ ശ്ലോകം മുതൽ നമുക്ക് പ്രാർത്ഥനകൾ 10 ശ്ലോകങ്ങൾ 32 മുതൽ 42 വരെയുള്ള ഭീഷ്മ പിതാമഹന്റെ പ്രാർത്ഥനകളാണ് ഭഗവാനുള്ള പിന്നീട്ടുള്ള ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യാം. അപ്പൊ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ് അല്ലെ. ഏകാദശിയാണ്. കാർത്തിക മാസത്തിലെ ഏകാദശി. അത് അത്രയും പ്രധാനപ്പെട്ടതാണ് അല്ലെ. അതിനെ കുറിച്ചിട്ട് അതിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് നോക്കാം.
ഇന്നത്തെ ഏകാദശിയുടെ പേര് രമാ ഏകാദശിയാണ്. രമാ ഏകാദശിയുടെ മഹാത്മ്യത്തെ കുറിച്ച് പറയുന്നു. ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനും യുധിഷ്ഠിര മഹാരാജാവും തമ്മിലുള്ള സംവാദത്തിൽ വിവരിക്കപ്പെട്ടിരിക്കുന്നു. യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ചു, ഹേ ജനാർദ്ദന, കാർത്തിക മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ സംഭവിക്കുന്ന ഏകാദശിയുടെ നാമം എന്താണ്? ദയവായി അതേക്കുറിച്ച് വ്യക്തമാക്കിയാലും. ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു, ഹേ രാജശ്രേഷ്ഠ, ഈ ഏകാദശിയുടെ നാമമാണ് രമാ ഏകാദശി. ഒരുവന്റെ സകല പാപങ്ങളും നശിപ്പിക്കുന്ന ഈ ഏകാദശിയുടെ മഹത്വം ദയവായി ശ്രവിച്ചാലും. വളരെ കാലങ്ങൾക്ക് മുമ്പ് മുച്ചുകുന്ദൻ എന്ന നാമത്തോടു കൂടിയ പ്രസിദ്ധനായ ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം സ്വർഗരാജാവായ ഇന്ദ്രനോടും യമരാജാവിനോടും ഭീഷ്മനുമായും വിഭീഷണനുമായും അസുരരാജാവായ രാവണന്റെ അനുജനാണ് വിഭീഷണൻ നല്ല സുഹൃത്ത് ബന്ധം പുലർത്തിയിരുന്നു. സത്യസന്ധമായ ഭരണം കാഴ്ചവെക്കുന്നതിലും ഈശ്വരഭക്തിയിലും മുചുകുന്ദൻ എപ്പോഴും ആത്മാർത്ഥത കാണിച്ചിരുന്നു. ഉചിതമായ രീതിയിൽ അദ്ദേഹം തന്റെ രാജ്യം ഭരിക്കുകയും ചെയ്തു. കാലക്രമത്തിൽ മുചുകുന്ദ രാജാവിന് ഒരു മകൾ ജനിച്ചു. ശ്രേഷ്ഠമായ ചന്ദ്രഭാഗ എന്ന നദിയുടെ നാമം അവൾക്ക് നൽകി. യഥാസമയം ചന്ദ്രസേന രാജാവിന്റെ മകൻ ശോഭനനുമായി അവളുടെ വിവാഹം വേദവിധി പ്രകാരം നടത്തി. ഒരു ദിവസം ശോഭനൻ ഭാര്യാപിതാവിന്റെ കൊട്ടാരത്തിൽ ഏകാദശി ദിവസം എത്തിച്ചേർന്നു. ശോഭനൻ ഏകാദശി വ്രതം നോൽക്കുന്നതിൽ ഭാര്യ ചന്ദ്രഭാഗ ഉത്കണ്ഠാകുലയായിരുന്നു. കാരണം അദ്ദേഹം ശാരീരികമായി വളരെ ക്ഷീണിതനായിരുന്നു. അവൾ ചിന്തിച്ചു, എന്റെ ഭഗവാനെ, ഇനി എന്ത് സംഭവിക്കും? എന്റെ ഭർത്താവ് അശക്തനാണ്, അദ്ദേഹത്തിന് വിശപ്പ് സഹിക്കുവാൻ കഴിയില്ല. മാത്രമല്ല എന്റെ പിതാവ് ഏകാദശി ആചരിക്കുന്നതിനാൽ വളരെ കൃത്യനിഷ്ഠയുള്ള വ്യക്തിയുമാണ്. ഏകാദശിയുടെ ഒരു ദിവസം മുൻപേ തന്നെ ഏകാദശി ദിനത്തിൽ ആരും ഭക്ഷണം കഴിക്കരുത് എന്ന് പിതാവ് വിളംബരം ചെയ്യുന്നതും പതിവാണ്. ഇത് കേട്ട് ശോഭനൻ ഭാര്യയോട് പറഞ്ഞു, ഓ പ്രിയതമേ, എന്റെ ജീവൻ രക്ഷിക്കുവാനും നിന്റെ പിതാവിന്റെ ആജ്ഞ ലംഘിക്കാതിരിക്കുവാനും ഞാൻ എന്ത് ചെയ്യും? ചന്ദ്രഭാഗ മറുപടി പറഞ്ഞു, പ്രിയപ്പെട്ട നാഥ, മനുഷ്യരെ കുറിച്ച് എന്ത് പറയുവാൻ? എന്റെ പിതാവിന്റെ രാജ്യത്തിലെ ആനയ്ക്കോ കുതിരക്കോ പോലും ഏകാദശി ദിവസം ഭക്ഷണം കഴിക്കുവാനുള്ള സമ്മതമില്ല. നാഥ, പിന്നെ എങ്ങനെ മനുഷ്യർക്ക് ഭക്ഷിക്കുവാൻ സാധിക്കും? അങ്ങേക്ക് ഇന്ന് ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങ് സ്വഗൃഹത്തിലേക്ക് മടങ്ങിപ്പോകേണ്ടി വരും. അതിനാൽ അങ്ങ് ഈ കാര്യം മനസ്സിലാക്കി ഒരു തീരുമാനം കൈക്കൊള്ളൂ. ഭാര്യയുടെ വാക്കുകൾ കേട്ട ശോഭനൻ പറഞ്ഞു, നീ പറഞ്ഞത് തീർച്ചയായും ശരിയാണ്. എങ്കിലും ഈ ഏകാദശി ദിവസം വ്രതം ആചരിക്കുവാൻ തീരുമാനിച്ചു. എന്താണോ എനിക്ക് വിധിച്ചത് അത് തീർച്ചയായും സംഭവിച്ചിരിക്കും. അങ്ങനെ കരുതി ശോഭനൻ ഏകാദശി വ്രതം പാലിച്ചു. പക്ഷെ വിശപ്പും ദാഹവും കാരണം അസ്വസ്ഥനായിരുന്നു അദ്ദേഹം. സൂര്യൻ അസ്തമിച്ചതിന് ശേഷം വൈഷ്ണവരും മറ്റു പുണ്യാത്മാക്കളും സന്തോഷവാന്മാരെ, ഹേ രാജശ്രേഷ്ഠ, അവർ എല്ലാവരും പരമദിവ്യത്വ പുരുഷനെ ആരാധിക്കുകയും കീർത്തിക്കുകയും ചെയ്തു. എന്നാൽ ശോഭനെ ആ രാത്രി സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അദ്ദേഹം സൂര്യോദയത്തിനു മുൻപേ തന്നെ മരണമടഞ്ഞു. രാജാ മുചുകുന്ദൻ ശോഭനന്റെ അന്ത്യക്രിയകൾ രാജകീയമായി തന്നെ നടത്തി. ചന്ദനത്തടിയിൽ അദ്ദേഹത്തിന്റെ ശരീരം ദഹിപ്പിച്ചു. പിതാവിന്റെ ആജ്ഞപ്രകാരം ചന്ദ്രഭാഗ അഗ്നിയിൽ പ്രവേശിച്ചില്ല. തന്റെ ഭർത്താവിന്റെ ശ്രാദ്ധ ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം ചന്ദ്രഭാഗ തന്റെ പിതാവിന്റെ ഗൃഹത്തിൽ തന്നെ തുടർന്നു. ഓ രാജൻ, അതിനിടയിൽ രമാ ഏകാദശി പാലനത്തിന്റെ ഫലമായി ശോഭനൻ മന്ദരപർവ്വതത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവപുര എന്ന സുന്ദരമായ ഗ്രാമത്തിന്റെ രാജാവായി മാറി. ഇവിടെ ഏകാദശി ദിവസം മരണപ്പെട്ടു അല്ലെ. എന്നാൽ ഏകാദശി അനുഷ്ഠിച്ചതുകൊണ്ട് അദ്ദേഹം മന്ദരപർവ്വതത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവപുര എന്ന സുന്ദര നഗരത്തിന്റെ രാജാവായിട്ട് പിന്നീട് അദ്ദേഹം മാറുകയുണ്ടായി. അദ്ദേഹം സ്വർണത്താലും രത്നങ്ങളാലും അലങ്കരിക്കപ്പെട്ട തൂണുകൾ നിറഞ്ഞതും രത്നങ്ങൾ പതിച്ച ചുമരുകളുള്ളതുമായ കൊട്ടാരത്തിൽ വസിച്ചു. അദ്ദേഹത്തിന്റെ ശിരസിലെ കിരീടം സ്വർണത്താലും രത്നങ്ങളാലും അലങ്കരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കാതുകളിൽ കുണ്ടലങ്ങൾ അണിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ കഴുത്തിലും കൈകളിലും ആഭരണങ്ങൾ അണിഞ്ഞിരുന്നു. ഈ വിധത്തിൽ അലങ്കരിക്കപ്പെട്ട ശോഭനൻ സിംഹാസനത്തിൽ ഇരുന്നു കണ്ട് സ്വർഗരാജാവായി ഇന്ദ്രനെ പോലെ പ്രശോഭിച്ചു. അദ്ദേഹത്തെ ഗന്ധർവന്മാരും അപ്സരസുകളും സ്വീകരിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം മുചുകുന്ദപുരത്തെ സോമശർമ്മൻ എന്ന ബ്രാഹ്മണൻ തീർത്ഥയാത്രയുടെ ഭാഗമായി ശോഭനന്റെ രാജ്യത്തിലെത്തി. മുചുകുന്ദ രാജാവിന്റെ മരുമകൻ എന്ന ധാരണയോടെ അദ്ദേഹം ശോഭനെ സമീപിച്ചു. രാജാവ് അദ്ദേഹത്തെ കണ്ട ഉടനെ തന്നെ കൂപ്പുകൈകളോടെ പ്രണാമങ്ങൾ അർപ്പിച്ചു. ശേഷം അദ്ദേഹം ബ്രാഹ്മണനോട് തന്റെ ഭാര്യ ചന്ദ്രഭാഗയുടെയും ഭാര്യ പിതാവായ മുചുകുന്ദന്റെയും അവിടുത്തെ പ്രജകളുടെയും സുഖവിവരങ്ങൾ അന്വേഷിച്ചു. എല്ലാവരും ഐക്യത്തോടെ സമാധാനത്തോടെയും ജീവിക്കുന്നു എന്ന് ബ്രാഹ്മണൻ അറിയിച്ചു. ശേഷം ബ്രാഹ്മണൻ ചോദിച്ചു, ഓ രാജൻ, ഞാൻ ഒരിക്കലും ഇത്രയും മനോഹരമായ ഒരു നഗരം കണ്ടിട്ടില്ല. എങ്ങനെയാണ് ഇത്രയും മനോഹരമായ നഗരം എനിക്ക് അങ്ങേക്ക് ലഭിച്ചതെന്ന് ദയവായി പറഞ്ഞാലും. രാജാവ് മറുപടി പറഞ്ഞു, കാർത്തിക മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന രമ ഏകാദശി പാലിച്ചതിന്റെ ഫലമായാണ് എനിക്ക് അശാശ്വതമായ രാജ്യം ലഭിച്ചത്. ഓ, ശാശ്വതമായിട്ടുള്ള രാജ്യമല്ല, അശാശ്വതമാണ് അല്ലെ. ഹേ ബ്രാഹ്മണ ശ്രേഷ്ഠ, എന്റെ രാജ്യം എങ്ങനെ ശാശ്വതമായി നിലനിർത്താമെന്ന് ഉപദേശിച്ചു തന്നാലും ഞാൻ പൂർണ്ണ വിശ്വാസമില്ലാതെ ഏകാദശി വ്രതം പാലിച്ചതിന്റെ ഫലമായാണ് ഈ സ്ഥിരതയില്ലാത്ത രാജ്യം എനിക്ക് ലഭിച്ചത് എന്ന് തോന്നുന്നു. ഈ കാര്യങ്ങൾ മുചുകുന്ദ രാജാവിന്റെ മകളായ ചന്ദ്രഭാഗയ്ക്ക് വിശദീകരിച്ചു നൽകിയാലും
ഈ രാജ്യം സ്ഥിരതയുള്ള മാറ്റുവാൻ അവർക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. രാജാ ശോഭനന്റെ വാക്കുകൾ ശ്രവിച്ച ബ്രാഹ്മണൻ മുചുകുന്ദപുരത്തിലേക്ക് പോയ ശേഷം ചന്ദ്രഭാഗയ്ക്ക് എല്ലാം വിശദീകരിച്ചു നൽകി. ഈ സംഭവങ്ങളെല്ലാം കേട്ട ചന്ദ്രഭാഗ അതിയായ സന്തോഷത്തോടെ ബ്രാഹ്മണനോട് പറഞ്ഞു, അങ്ങയുടെ വാക്കുകൾ സ്വപ്നം പോലെ എനിക്ക് തോന്നുന്നു. ശേഷം ബ്രാഹ്മണൻ മറുപടി പറഞ്ഞു, ഓ പുത്രി, ഞാൻ നിന്റെ ഭർത്താവിനെ ദേവപുര എന്ന രാജ്യത്തിൽ വെച്ച് നേരിട്ട് കണ്ടിരുന്നു. സൂര്യനെ പോലെ ശോഭയുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ രാജ്യം. പക്ഷേ തന്റെ രാജ്യം സ്ഥിരതയില്ലാത്തതാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനാൽ നീ ആ രാജ്യത്തെ സ്ഥിരതയുള്ള രാജ്യമാക്കി മാറ്റുവാൻ പ്രവർത്തിക്കണം. ചന്ദ്രഭാഗ മറുപടി പറഞ്ഞു, ഓ ബഹുമാന്യനായ ബ്രാഹ്മണ, അങ്ങ് എന്നെ ആ രാജ്യത്തിൽ എത്തിച്ചു നൽകണം. എന്റെ ഭർത്താവിനെ ദർശിക്കുവാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. ഞാൻ എന്റെ പുണ്യത്തിന്റെ ബലത്താൽ അദ്ദേഹത്തിന്റെ രാജ്യത്തെ സ്ഥിരതയുള്ളതാക്കി മാറ്റുന്നതായിരിക്കും. ഓ ശ്രേഷ്ഠ ബ്രാഹ്മണ, എനിക്ക് അദ്ദേഹത്തെ കണ്ടുമുട്ടാനുള്ള അവസരം നൽകിയാലും അങ്ങനെ വേർപെട്ടവരെ കണ്ടുമുട്ടുവാൻ സഹായിക്കുന്നത് വഴി ഒരുവൻ പുണ്യം നേടുന്നു. ശേഷം സോമശർമ്മൻ മന്ദരപർവ്വതത്തിനടുത്തുള്ള വാമദേവ മുനിയുടെ ആശ്രമത്തിൽ ചന്ദ്രഭാഗയെ കൊണ്ടുപോയി. ചന്ദ്രഭാഗയിൽ നിന്നും മുഴുവൻ കഥയും ശ്രവിച്ച വാമദേവൻ അവൾക്ക് വൈദിക മന്ത്രങ്ങളാൽ ദീക്ഷ നൽകി. വാമദേവ മുനിയിൽ നിന്നും ലഭിച്ച മന്ത്രങ്ങളും ഏകാദശി ആചരിച്ചതിന്റെ ഫലമായും ലഭിച്ച പുണ്യത്താൽ ചന്ദ്രഭാഗയ്ക്ക് ആധ്യാത്മിക ശരീരം ലഭിച്ചു. ശേഷം ചന്ദ്രഭാഗ സന്തോഷപൂർവ്വം തന്റെ ഭർത്താവിന്റെ മുൻപിൽ പോയി സ്വന്തം ഭാര്യയെ കണ്ട ശോഭന് അങ്ങേയറ്റം സന്തുഷ്ടനും സംതൃപ്തനുമായി. ചന്ദ്രഭാഗ പറഞ്ഞു, ഓ ബഹുമാന്യനായ പതി, എന്റെ ഈ വാക്കുകൾ ദയവായി ശ്രവിക്കുക. ഞാൻ എന്റെ 8ാമത്തെ വയസ്സ് മുതൽ തന്നെ ഏകാദശി വ്രതം നിഷ്കർഷമായി ആചരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. എനിക്ക് അതുവഴി ലഭിച്ച പുണ്യത്തിന്റെ ബലത്തിൽ അങ്ങയുടെ രാജ്യം പ്രളയം വരെ സ്ഥിരതയുള്ളതായി അഭിവൃദ്ധിയുള്ളതായി മാറട്ടെ. അങ്ങനെ ആഭരണങ്ങളാൽ അലങ്കരിച്ച ദിവ്യ ശരീരം ലഭിച്ച അവൾ തന്റെ ഭർത്താവിന്റെ കൂടെ ആസ്വദിക്കുവാൻ തുടങ്ങി. രമാ ഏകാദശിയുടെ സ്വാധീനത്താൽ ശോഭനും ദിവ്യ ശരീരം ലഭിക്കുകയും തന്റെ ഭാര്യയോടൊപ്പം മന്ദരപർവ്വതത്തിന്റെ മുകളിൽ ആസ്വദിക്കുകയും ചെയ്തു. അതിനാൽ ഓ രാജൻ, ഈ രമാ ഏകാദശി ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്ന കാമദേവിനെയും ചിന്താമണി കല്ലുകൾ പോലെയും ആവുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ തുടർന്നു, ഓ രാജൻ, ഞാൻ മംഗളകരമായ രമാ ഏകാദശിയുടെ മഹത്വം അങ്ങേക്ക് വിശദീകരിച്ച് നൽകിയിരിക്കുന്നു. ഈ ഏകാദശി കർക്കശമായി പാലിക്കുന്ന ഒരു വ്യക്തി ബ്രഹ്മഹത്യ പാപത്തിൽ നിന്ന് പോലും മോചിപ്പിക്കപ്പെടുന്നു. വെളുത്ത ഗോക്കളും കറുത്ത ഗോക്കളും വെളുത്ത പാൽ നൽകുന്നത് പോലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയും ശുക്ലപക്ഷത്തിലെ ഏകാദശിയും അത് പാലിക്കുന്നവർക്ക് മുക്തി പ്രദാനം ചെയ്യുന്നു. ഇവിടെ ഭഗവാൻ ചില ആൾക്കാരുണ്ട്, അത് കൃഷ്ണപക്ഷത്തിലുള്ളതാണ് അല്ലെ, മറ്റത് വെളുത്ത പക്ഷമാണ്, കറുത്ത പക്ഷമാണ്. പക്ഷമൊന്നും ബാധകമല്ല. ഇവിടെ പറയുന്നു, കറുത്ത പശുക്കളായാലും വെളുത്ത പശുക്കളായാലും വെളുത്ത പാലാതെ നൽകും അല്ലെ. അത് ഏകാദശി ഏത് പക്ഷത്തിൽ വരുന്നതായാലും അത് അത്രയും പ്രധാനപ്പെട്ടതാണ്. അത് പാലിക്കുന്നവർക്ക് മുക്തി പ്രദാനം ചെയ്യുന്നു ഭഗവാൻ തന്നെ ഇവിടെ പറയും. ആരൊക്കെയാണോ ഈ ഏകാദശിയുടെ മഹിമകൾ ശ്രവിക്കുന്നത് അവർ എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നും മുക്തരായി ഭഗവാൻ വിഷ്ണുവിന്റെ ധാമത്തിൽ പ്രവേശിക്കും. രമാ ഏകാദശിക്ക് ജയ്, ശ്രീല പ്രഭുപാദ് ജയ്, ഗുരു മഹാരാജ് ജയ്, നിത്തായ ഗൗര പ്രേമാനന്ദേ ഹരി. കാർത്തിക മാസത്തെ ഏകാദശി എന്ന് പറയുന്നത് അത്രയും പ്രധാനപ്പെട്ടതാണ് അല്ലെ. നമുക്ക് മന്ദരപർവ്വതത്തിൽ രാജ്യം കൊട്ടാരൊന്നും വേണ്ട, നമുക്ക് ഭഗവാന്റെ സേവനങ്ങൾ എപ്പോഴും ചെയ്യാനായിട്ട് സാധിക്കണമെന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം ഭഗവാനോട്. അപ്പോൾ എല്ലാവരും ഏകാദശി വ്രതം നാളെ കറക്റ്റ് സമയം തന്നെ ബ്രേക്ക് ചെയ്യുക. അതിന്റെ സമയം കേരളത്തിലുള്ളത് 6:16 മുതൽ 10:13 വരെയാണ്. 6:16 മുതൽ 10:13 വരെ, സൂര്യോദയം മുതൽ 10:13 വരെ ബ്രേക്കിംഗ് ടൈം ഉണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദ് ജയ്, ഗുരു മഹാരാജ് ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നെടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈ ഉയർത്താം.